Good afternoon all. Today we are going to discuss isolation in pure forms onwards in the identification of bacteria. So the studies on biochemical, morphological and antigenic characters, these are done only if the bacteria are available in the pure form. So there are various techniques to isolate the bacteria in the pure form, and the techniques which include phases of different growth, various phases of growth media. In the if we are using liquid media, commonly nutrient broth is used, and also enrichment media can also be used for certain bacteria which doesn't grow under normal requirements of nutrient broth. Then we can plate onto the solid culture media for isolating microorganisms in pure form, in which the clinical samples are streaked onto the different types of solid media. So most commonly used method of isolation of the cultures are streak culture method is most commonly used for the isolation procedure. So routinely used method for isolation, and here platinum or nichrome loops are used for performing the streaking in the plate by heating, intermittent heating in between each, when we are drawing each slant. This we have already discussed in the previous year, how to perform streak plate method. So plating onto the solid culture media, so the clinical samples can be streaked, that is streak plate method is used for streaking, and there are various different types of media which can be used which can be used to isolate microorganisms, and we can isolate microorganisms by performing streak plate method, and we can streak onto different types of media. First is about nutrient agar. Nutrient agar is very commonly used media for the isolation of most of the non-fastidious organisms, because every type of ella vidathilulla organisms nutrient agaril grow cheyyum. So it is most commonly for the non-fastidious. Non-fastidious means adayathu pratheka requirements onnum vendatha bacterial organisms. Then use of selective growth conditions. Selective growth condition nammal prefer cheynathu, most important example is to the grow or anaerobic bacteria. Anaerobic bacteria kkukku nammal selective growth conditions provide cheyyanathu, because it does not undergo any types of growth or reproduction in the oxygen containing environment. Ini appo nutrient agaril namukku isolate cheyyam. Then another is selective media, use of selective media. Appo chela organisms onnu nutrient agaril grow cheyilla, avarku extra requirements venam, allengi vera contaminants ne inhibit edale avaru grow cheyyallo, anganeulla conditions lakkane selective media use cheyyunnu. The selective media contain certain substances that will inhibit the growth of the organisms, adayathu aavashyamillatha contaminants pole valarunna organisms ne inhibit cheyyum, and it may allow only a specific type of organisms to grow. Appo oru pratheka type organism ninkku aavashyamulla, അതായത് ക്ലിനിക്കൽ റിലവൻസ് ഉള്ള ഓർഗാനിസം മാത്രമേ ഗ്രോ ചെയ്യുള്ളൂ സെലക്റ്റീവ് മീഡിയയിൽ, ബാക്കിയുള്ള ഓർഗാനിസത്തിന്റെ ഗ്രോത്തിനെ ഇൻഹിബിറ്റ് ചെയ്യും, അതാണ് സെലക്റ്റീവ് മീഡിയ. ഫോർ എക്സാമ്പിൾ മാനിറ്റോൾ സോൾട്ട് അഗാർ. ഈ മാനിറ്റോൾ സോൾട്ട് അഗാർ എന്തിനാന്ന് വെച്ചാൽ, ഇറ്റ് ഹെൽപ്സ് ദ ഗ്രോത്ത് ഓഫ് മോസ്റ്റ് ഓർഗാനിസം, ഹെൽപ്സ് ഇൻ ദ ഗ്രോത്ത് ഓഫ് സ്റ്റഫൈലോകോക്കസ് സ്പീഷീസ്. ഈ മാനിറ്റോൾ സോൾട്ട് അഗാറിൽ സ്റ്റഫൈലോകോക്കസ് സ്പീഷീസ് മാത്രമേ ഗ്രോ ചെയ്യുള്ളൂ, ബിക്കോസ് it contain high salt concentration in mannitol. Appo ee agaril salt concentration koodudalana, so this may inhibit the growth of other organisms and only provide the growth of staphylococcus species. Karanam staphylococcus high salt concentration withstand cheyanulla capability illa, adagonda adu maatram valarulla verella organisms nokke growth ne inhibit cheyyum. So the example for selective media is mannitol salt agar. The next type of media namukku nutrient agar use cheyam, selective media use cheyam, pinne nammal use cheyna culture media and differential media.
ഡിഫറൻഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നത് വിച്ച് മേ അലൗസ് ദ മൾട്ടിപ്പിൾ ബാക്ടീരിയൽ സ്പീഷീസ് ടു ഗ്രോ ബട്ട് ദർ ഗ്രോത്ത് പാറ്റേൺ ഡിഫർ വിഷ്വലി. അപ്പൊ ഡിഫറൻഷ്യൽ മീഡിയയിൽ ഡിഫറെന്റ് ബാക്ടീരിയൽ സ്പീഷീസ് ഒക്കെ ഗ്രോ ചെയ്യും. അപ്പൊ ഇൻഹിബിഷൻ ഒന്നും നടക്കില്ല സെലക്ടീവ് മീഡിയയിലുള്ള പോലെ. ബട്ട് നമുക്ക് ഓരോ ബാക്ടീരിയയുടെ ഗ്രോത്ത് പാറ്റേൺ ഡിഫറെന്റ് ആയിട്ട് കാണാൻ സാധിക്കും. ഡിഫറൻഷ്യൽ മീഡിയ എന്ന് പറയുന്നത് അതന്നെയാണ്. ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ബാക്ടീരിയൽ സ്പീഷീസ് ആ മീഡിയയിൽ വളരും, പക്ഷെ നമുക്ക് അതിന്റെ ഗ്രോത്ത് ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ സാധിക്കും. എക്സാമ്പിൾ ആണ് ബ്ലഡ് അഗാർ. ബ്ലഡ് അഗാർ ഈസ് മോസ്റ്റ് കോമൺലി യൂസ് ഡിഫറൻഷ്യൽ മീഡിയ. അപ്പോൾ ഈ ബ്ലഡ് അഗാറിൽ എന്തൊക്കെ കാണാം? ഇവിടെ ഫസ്റ്റ് നമ്മൾ പിക്ചർ കൊടുത്തിട്ടുണ്ട്. ബ്ലഡ് അഗാറിൽ 3 ഡിഫറെന്റ് ടൈപ്സ് ഓഫ് മെയിൻലി ഹൈമോലൈസിസ് ബ്ലഡ് അഗാറിൽ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ബ്ലഡ് അഗാറിൽ എന്ത് വരുന്നുണ്ട്? ഷീ ബ്ലഡ് വരുന്നുണ്ട്. ഷീ ബ്ലഡ് ചില ഓർഗാനിസംസ് ഈ ബ്ലഡിനെ ലൈസ് ചെയ്യും, എന്നിട്ട് ഒരു സോൺ ക്രിയേറ്റ് ചെയ്യും. അപ്പൊ ഓരോ ലൈസിസും ഡിഫറെന്റ് ആണ്. 3 ടൈപ്സ് ഓഫ് ലൈസിസ് ഒക്കെ അറിയും. അത് നമ്മൾ കൾച്ചർ മീഡിയ പഠിച്ചപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നെയാണ് എന്റെ ഓർമ്മ. ആൽഫ ഹിമോലൈസിസ്, ബീറ്റ ഹിമോലൈസിസ്, ഗാമ. ആൽഫ എന്ന് പറയുമ്പോൾ പാർഷ്യൽ ലൈസിസ് അവിടെ നടക്കുന്നുള്ളൂ, അപ്പൊ അതുകൊണ്ട് ഗ്രീൻ കളർ ആയിട്ട് കാണാം. ഇതാണ് ഇതാണ് ആൽഫ ലൈസിസ്. ഇത് ബീറ്റ. ബീറ്റ എന്ന് പറയുമ്പോൾ ക്ലിയർ സോണ് കാണാം, കംപ്ലീറ്റ് ലൈസിസ്. ഗാമ ലൈസിസ് എന്ന് പറയുമ്പോൾ അവിടെ ഹിമോലൈസിസ് നടക്കുന്നില്ല. അപ്പോൾ 3 ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഓർഗാനിസം നമുക്ക് ഒരു പ്ലേറ്റിൽ കാണാൻ സാധിക്കും. മൂന്ന് ഡിഫറെന്റ് ഹിമോലൈസിസ് എക്സിബിറ്റ് ചെയ്യും. അപ്പൊ ആൽഫ ലൈസിസിന് എക്സാമ്പിൾ ആണ് സ്ട്രെപ്റ്റോകോക്കസ് ന്യൂമോണിയ. ബീറ്റ ലൈസിസിന് എക്സാമ്പിൾ ആണ് വേറെ സ്ട്രെപ്റ്റോകോക്കസിന്റെ സ്പീഷീസ് വരുന്നുണ്ട്, ബീറ്റ ഹിമോളൈറ്റിക് സ്ട്രെപ്റ്റോകോക്ക, അതായത് സ്ട്രെപ്റ്റോകോക്കസ് എഗാലാക്ടാഷ്യൻസ്. പിന്നെ മൂന്നാമത്തെ ഹിമോലൈസിസ് നോ ലൈസിസ് ആണല്ലോ, അതിന് എക്സാമ്പിൾ എൻഡ്രോകോക്കസ് ഒക്കെ ആവാം. എൻഡ്രോകോക്കസിലൊക്കെ ഗാമാലൈസിസ് ആണ് നടക്കാറ്. അപ്പൊ നമുക്ക് ഒരു മീഡിയ തന്നെ ഡിഫറെന്റ് ഗ്രോത്ത് പാറ്റേൺസ് വിഷ്വലൈസ് ചെയ്യാം. സോ വൺ എക്സാമ്പിൾ ഇസ് ബ്ലഡ് അഗാർ. ഇനി നെക്സ്റ്റ് എക്സാമ്പിൾ ആണ് മെക്കോങ്കി അഗാർ. ദിസ് ഈസ് മെക്കോങ്കി അഗാർ. ഇത് ഈ പ്ലേറ്റിലെ രണ്ട് ഓർഗാനിസംസ് സ്ട്രീക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ രണ്ടിന്റെ ഗ്രോത്ത് പാറ്റേൺ വ്യത്യാസമുണ്ട്. രണ്ടും ഓർഗാനിസംസ് ഇതിൽ വളരുന്നുണ്ട്, പക്ഷെ ഡിഫറെന്റ് ഗ്രോത്ത് പാറ്റേൺ. അപ്പൊ ഇതപ്പോ ദിസ് മീഡിയ ദാറ്റ് ഈസ് ബോത്ത് ഡിഫറൻഷിയേറ്റിംഗ് ആൻഡ് സെലക്ടിംഗ്, ദാറ്റ് ഈസ് മെക്കോങ്കി അഗാർ. അപ്പൊ ഈ മീഡിയയിൽ എന്ത് വരുന്നുണ്ട്? ബൈൽ സോൾട്ട് വരുന്നുണ്ട്. അതായത് ഗട്ടിൽ കാണുന്ന ബൈൽ സോൾട്സ് നമ്മളെ ബോഡിയിൽ, അതായത് മൈക്രോബ്സിന്റെ ഇതിലെ ഗട്ടിൽ കാണുന്ന നമ്മളെ ബോഡിയിൽ കാണുന്ന ബൈൽ സോൾട്സ് വരുന്നുണ്ട്. ഇതിൽ ആഡ് ചെയ്തിട്ടുള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആണ്. ആൻഡ് ഹെൽപ്സ് ഇൻ ദ ഡൈജഷൻ ബൈ ഇമൾസിഫൈങ് ഫാറ്റ്സ്. അപ്പൊ ഇതിൽ രണ്ട് ടൈപ്പ് ഓർഗാനിസം എന്ന് വെച്ചാൽ ഇതിൽ ലാക്ടോസ് ഒരു കണ്ടന്റ് ആണ്, മെക്കോങ്കി അഗാർ. അപ്പോൾ ലാക്ടോസ് ഫെർമെന്റേഷനെ ബേസ് ചെയ്തിട്ടാണ്. അതായത് ഈ പിങ്ക് കളറിൽ കാണുന്നത് ഓർഗാനിസംസ് ദാറ്റ് ആർ ലാക്ടോസ് ഫെർമെന്റിങ്. ഇവിടെ കാണുന്നത് നോൺ ലാക്ടോസ് ഫെർമെന്റിങ്. അപ്പോൾ രണ്ട് ടൈപ്പ് ഡിഫറെന്റ് ഓർഗാനിസംസ് ഒരു പ്ലേറ്റിൽ കാണാം, എക്സിബിറ്റിംഗ് ഡിഫറെന്റ് ഗ്രോത്ത് പാറ്റേൺ. പിങ്ക് കളർ എക്സിബിറ്റിംഗ് ലാക്ടോസ് ഫെർമെന്റിങ് ബാക്ടീരിയ, ദിസ് ഈസ് നോൺ ലാക്ടോസ് ഫെർമെന്റിങ് ബാക്ടീരിയ. അപ്പോൾ നമുക്ക് മെക്കോങ്കി അഗാറിൽ അങ്ങനെ ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ സാധിക്കും. നെക്സ്റ്റ് ഈസ് ഫീനോടൈപ്പിക് ക്രൈറ്റീരിയ. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഫീനോടൈപ്പിക്? നമ്മൾ ബാക്ടീരിയൽ ഐഡന്റിഫിക്കേഷൻ നമ്മൾ പറഞ്ഞു. ഫീനോടൈപ്പിക് മെത്തേഡ് ഉണ്ട്, ഇമ്മ്യൂണോ സീറോളജിക്കൽ മെത്തേഡ് ഉണ്ട്, മോളിക്കുലർ മെത്തേഡ്. അപ്പോൾ ഫീനോടൈപ്പിക് ക്രൈറ്റീരിയയിൽ മെത്തേഡിൽ മോസ്റ്റ്ലി നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ആദ്യം നമ്മൾ ഐസൊലേറ്റ് ചെയ്തു ബാക്ടീരിയനെ, കൾച്ചർ മീഡിയയിൽ ഐസൊലേറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വേണ്ട കാര്യങ്ങളാണ് ഒന്ന് മൈക്രോസ്കോപ്പിക് മോർഫോളജി, എന്ന് വെച്ചാൽ മൈക്രോസ്കോപ്പിലൂടെ അതിന്റെ മോർഫോളജി കാണണം. അപ്പൊ അതിനുവേണ്ടി ആദ്യം എന്ത് നടത്തണം? സ്റ്റെയിനിങ് നടത്തണം. ഐസൊലേറ്റ് ചെയ്ത ബാക്ടീരിയ നമ്മൾ സ്റ്റെയിനിങ് നടത്തും. എന്നിട്ട് സ്റ്റെയിൻ ചെയ്തതിന് ശേഷം മൈക്രോസ്കോപ്പിലൂടെ നമ്മൾ ഒരു മോർഫോളജി കാണും. അതായത് ബാക്ടീരിയ റൗണ്ട് ആണോ, ബാസില്ല ആണോ, കോക്ക്, അതായത് പിന്നെ സ്പൈറൽ ആണോ എന്നുള്ളതൊക്കെ നമുക്ക് മൈക്രോസ്കോപ്പിലൂടെ അതിനെ കാണാൻ സാധിക്കും. അതാണ് മൈക്രോസ്കോപ്പിക് മോർഫോളജി. പിന്നെ മാക്രോസ്കോപ്പിക് മോർഫോളജി എന്ന് വെച്ചാൽ പ്ലേറ്റിൽ കോളനി എങ്ങനെയാണ് കാണുന്നത്. നമ്മളെ കാഴ്ചയിൽ ഈ പ്ലേറ്റിൽ എങ്ങനെയാണ് കോളനി വന്നിട്ടുള്ളത്? ഇതിപ്പോൾ തിക്ക് കോളനിയാണ്. ഇത് നല്ല ഡൈല്യൂട്ട് ചെയ്ത് സ്ട്രീക്ക് ചെയ്താൽ നമുക്ക് ഇൻഡിവിജ്വൽ കോളനീസ് കിട്ടും. അത് വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റും റൗണ്ട് ആണോ,
പിന്നെ പോലെ ഡോം ഷേപ്പ് ആണോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കോളനി മോർഫോളജിയിൽ പറയുന്നത്. പിന്നെ എൻവയോൺമെന്റൽ റിക്വയർമെന്റ് ഫോർ ഗ്രോത്ത്, എന്തൊക്കെ റിക്വയർമെന്റ്സ് വേണം ഗ്രോത്തിന്, എയറോബിക് കണ്ടീഷൻ ആണോ അനേറോബിക് കണ്ടീഷൻ ആണോ, അതൊക്കെ ഫീനോടൈപ്പിക് ക്രൈറ്റീരിയയിൽ വരുന്നതാണ്. പിന്നെ റെസിസ്റ്റൻസ് ഓർ സസെപ്റ്റബിലിറ്റി ടുവേർഡ്സ് ആന്റി ബാക്ടീരിയൽ ഏജന്റ്, ഇതും ഫീനോടൈപ്പിക് ക്രൈറ്റീരിയയിൽ വരുന്നതാണ്. ദെൻ ന്യൂട്രീഷണൽ റിക്വയർമെന്റ്സ്, ഏതൊക്കെ ടൈപ്പ് ന്യൂട്രിയൻസ് ആണ് യൂട്ടിലൈസ് ചെയ്യുക. ചില ബാക്ടീരിയകൾ ഗ്ലൂക്കോസ് മാത്രം യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്, ചില ബാക്ടീരിയ ലാക്ടോസ് മാത്രം യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്, അങ്ങനെ. ആൻഡ് അപ്പൊ ഇതൊക്കെ വരുന്നത് ഫീനോടൈപ്പിക് ക്രൈറ്റീരിയയിലാണ്. ആദ്യം നമുക്ക് സ്റ്റെയിനിങ് റിയാക്ഷൻസ് എന്താണെന്ന് നോക്കാം. സ്റ്റെയിനിങ് റിയാക്ഷൻസിൽ നമ്മൾ എടുക്കുന്ന സ്മിയർ, അതായത് കൾച്ചർ, ബാക്ടീരിയെന്ന് നമ്മൾ ഇനോക്കുലേറ്റ് ചെയ്തു, ബാക്ടീരിയ പ്ലേറ്റ് വളർന്നു, അത് നമ്മൾ എടുത്ത് ഇനോക്കുലേറ്റിംഗ് ലൂക്കോ നീഡിലോ വെച്ചോ എടുത്തിട്ട് നമ്മൾ സ്മിയർ പ്രിപ്പയർ ചെയ്യണം, സ്റ്റെയിൻ ചെയ്യാൻ. അപ്പം അതിനു വേണ്ടി നമ്മൾ എടുക്കുന്ന കൾച്ചർ, അതിൻ്റെ ഏജ് ഇമ്പോർട്ടൻ്റ് ആണ്. ഏജ് ഓഫ് ദ കൾച്ചർ ഈസ് ഇമ്പോർട്ടൻറ്റ്. അതായത് ഇൻ ഓൾഡർ കൾച്ചേഴ്സ് സ്റ്റെയിനിങ് ക്യാരക്ടറിസ്റ്റിക്സ് മേ വാരി. അപ്പൊ എപ്പോഴും സ്റ്റെയിനിങ് ചെയ്യുമ്പോൾ ഫ്രഷ് കൾച്ചേഴ്സ് പ്രിഫർ ചെയ്യണം. അതായത് വി ഷുഡ് പ്രിഫർ യൂസിങ് ഫ്രഷ് കൾച്ചേഴ്സ് ഫോർ മേക്കിംഗ് എ സ്മിയർ ഫോർ സ്റ്റെയിനിങ്. അപ്പൊ സ്റ്റെയിനിങ് പ്രൊസീജിയറിൽ നമ്മൾ ഉണ്ടാക്കുന്ന സ്മിയർ എപ്പോഴും ഫ്രഷ് കൾച്ചറിൽ നിന്നാണ്, കാരണം ആ ഓർഗാനിസത്തിന്റെ കറക്റ്റ് ക്യാരക്ടറിസ്റ്റിക്സ് ഫ്രഷ് കൾച്ചേഴ്സ് നിന്നാണ് കാണാൻ സാധിക്കുക. കൾച്ചർ ഓൾഡ് ഏജ് ആകും തോറും അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് മേ വാരി ഓർ ആർ നോട്ട് ബ്രോട്ട് ഔട്ട് വെൽ, കറക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടില്ല. സോ സിമ്പിൾ സ്റ്റെയിൻസ് യൂസ് ചെയ്യുമ്പോൾ മോർഫോളജി നമുക്ക് കാണാൻ പറ്റും, അതായത് ബാക്ടീരിയ റോഡ് ആണോ ബാസിൽ അതായത് കോക്കെ ഷേപ്പ് ആണോ എന്നുള്ളതൊക്കെ കാണാൻ സാധിക്കും. ഡിഫറൻഷ്യൽ സ്റ്റെയിൻസും സ്പെഷ്യൽ സ്റ്റെയിൻസും യൂസ് ചെയ്യുന്നത് ആ ബാക്ടീരിയയിലുള്ള സ്പെഷ്യൽ ക്യാരക്ടറിസ്റ്റിക്സ് കാണാനാണ്. ഫോർ എക്സാമ്പിൾ, ഗ്രാം പോസിറ്റീവ് ആണോ ഗ്രാം നെഗറ്റീവ് ആണോ, ആസിഡ് ഫാസ്റ്റ് ആണോ നോൺ ആസിഡ് ഫാസ്റ്റ് ആണോ, സ്പൈറോകിഡ്സ് ആണോ ക്യാപ്സ്യൂൾ ഉണ്ടോ ഫ്ലജെൽ ഉണ്ടോ എന്നുള്ള ക്യാരക്ടറിസ്റ്റിക്സിനൊക്കെയാണ് നമ്മൾ അതർ ഡിഫറൻഷ്യൽ ആൻഡ് സ്പെഷ്യൽ സ്റ്റെയിൻസ് യൂസ് ചെയ്യുന്നത്. ഇനി സ്റ്റെയിനിങ്, അപ്പോ സ്റ്റെയിനിങ് ഓഫ് ബാക്ടീരിയ ഫോംസ് ദ ഫോർമോസ്റ്റ് ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പ് ഇൻ ഐഡന്റിഫിക്കേഷൻ ഓഫ് ബാക്ടീരിയ. ദ ഐസൊലേറ്റഡ് ബാക്ടീരിയ ആർ സ്റ്റെയിൻഡ് ബൈ വേരിയസ് മെത്തേഡ്സ് ഡിപ്പെൻഡിങ് അപ്പോൺ ദ ബാക്ടീരിയ ഇൻ ഫോക്കസ്. അപ്പൊ വേരിയസ് സ്റ്റെയിനിങ് ടെക്നിക്സ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഈസ് സിമ്പിൾ സ്റ്റെയിൻ ടെക്നിക്സ്. സിമ്പിൾ സ്റ്റെയിൻ ടെക്നിക്സ് എന്ന് പറയുമ്പോൾ ഏറ്റവും ബേസിക്കലി വരുന്ന സ്റ്റെയിനിങ് പ്രൊസീജിയർ ആണ് സിമ്പിൾ സ്റ്റെയിനിങ് മെത്തേഡ്. അതായത് സ്റ്റെയിനിങ് പെർഫോംഡ് യൂസിങ് ഓൺലി ദ ബേസിക് ഡൈസ് സച്ച് ആസ് ക്രിസ്റ്റൽ വയലറ്റ്, മെത്തിലിൻ ബ്ലൂ പോലത്തെ ബേസിക് ഡൈസ് മാത്രം യൂസ് ചെയ്തിട്ടുള്ള സ്റ്റെയിനിങ് പ്രൊസീജിയർ. അപ്പോൾ അതൊക്കെ നമ്മൾ സ്റ്റെയിനിങ് മെത്തേഡ്സ് കഴിഞ്ഞ വർഷം പഠിച്ചിരുന്നു, അപ്പൊ അതിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചതാണ്. അതുകൊണ്ട് ഓരോ സ്റ്റെയിനിങ് മെത്തേഡ്സും വല്ലാതെ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല, ജസ്റ്റ് അതിന്റെ മെയിൻ കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. സോ ദ ക്രിസ്റ്റൽ വയലറ്റ് ഓർ മെത്തിലിൻ ബ്ലൂ പോസിറ്റീവ്ലി ചാർജ്ഡ് ഡൈസ് ദാറ്റ് ആർ അട്രാക്റ്റഡ് ടു നെഗറ്റീവ്ലി ചാർജ്ഡ് മെറ്റീരിയൽസ്. അപ്പോൾ ഈ സ്റ്റെയിനിങ് സിമ്പിൾ സ്റ്റെയിനിങ് ടെക്നിക്കിൽ ബേസിക് ഡൈസ് സച്ച് ആസ് ക്രിസ്റ്റൽ വയലറ്റ് ഓർ മെത്തിലിൻ ഡൈസ് ആർ യൂസ്ഡ്. ഇതിൽ ദിസ് ആർ പോസിറ്റീവ്ലി ചാർജ്ഡ് ഡൈസ്. അപ്പോൾ ഈ പോസിറ്റീവ്ലി ചാർജ്ഡ് ഡൈസ് ദേ ആർ അട്രാക്റ്റഡ് ടു നെഗറ്റീവ്ലി ചാർജ്ഡ് മെറ്റീരിയൽസ് വിച്ച് ആർ പ്രസന്റ് ഇൻ ദ മൈക്രോബിൻ സൈറ്റോപ്ലാസം. ഈ മൈക്രോബിൻ്റെ സൈറ്റോപ്ലാസത്തിൽ എന്ത് വരുന്നുണ്ട്? നെഗറ്റീവ്ലി ചാർജ്ഡ് മെറ്റീരിയൽസ് ആണ്. അപ്പോൾ ഇത് തമ്മിൽ അട്രാക്ഷൻ നടക്കും, അങ്ങനെയാണ് ഈ മോൾ ഈ സബ്സ്റ്റൻസ് സ്റ്റെയിൻ ആവുന്നത്, സ്റ്റെയിൻ ചെയ്യപ്പെടുന്നത്. സച്ച് എ പ്രൊസീജിയർ ഇസ് കോൾഡ് സിമ്പിൾ സ്റ്റെയിൻ പ്രൊസീജിയർ. അടുത്ത മെത്തേഡ് ഗ്രാം സ്റ്റെയിൻ. ഗ്രാം സ്റ്റെയിനിങ് ഇറ്റ്സ് വൺ ഓഫ് ദ മോസ്റ്റ് ക്രൂഷ്യൽ സ്റ്റെയിനിങ് ടെക്നിക് ഇൻ മൈക്രോബയോളജി. ഇറ്റ് ഗെറ്റ് ഇറ്റ്സ് നെയിം ഫ്രം ഡാനിഷ് ബാക്ടീരിയോളജിസ്റ്റ് ഹാൻസ് ക്രിസ്റ്റ്യൻ ഗ്രാം, ഹു ഫേർസ്റ്റ് ഇൻട്രൊഡ്യൂസ്ഡ് ഇറ്റ് ഇൻ 1882 മെയിൻലി ടു ഐഡന്റിഫൈ ഓർഗാനിസംസ് കോസിംഗ് ന്യൂമോണിയ. അപ്പോൾ ഓഫൻ ദ ഫസ്റ്റ് ടെസ്റ്റ് പെർഫോംഡ് ഗ്രാം സ്റ്റെയിനിങ് ഇൻവോൾവ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്? യൂസ് ഓഫ് ക്രിസ്റ്റൽ വയലറ്റ് ഓർ മെത്തിലിൻ ബ്ലൂ. അപ്പോൾ ഇത് രണ്ടും എന്തായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്? പ്രൈമറി സ്റ്റെയിൻ. ദ ടേം ഫോർ ഓർഗാനിസംസ് ദാറ്റ് റീറ്റെയിൻ ദ പ്രൈമറി കളർ ആൻഡ് അപ്പിയർ പർപ്പിൾ ബ്രൗൺ അണ്ടർ മൈക്രോസ്കോപ്പിന് പറയുന്ന പേരാണ് ഗ്രാം പോസിറ്റീവ് ഓർഗാനിസംസ്.
the organisms that do not take up the primary stain. Primary stain take